സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. കൊളോസ്യർ 3:16, നിങ്ങളുടെ ഹൃദയത്തിൽ ക്രിസ്തുവിന്റെ വചനം ജ്ഞാനത്തിന്റെ സർവസമ്പന്നതയിലും വാഴട്ടെ. അത് കീർത്തനങ്ങളായി, കൃപാഗീതങ്ങളായി, ഹൃദയാർപ്പണങ്ങളായി ദൈവത്തിലേക്ക് ഉയരട്ടെ. ചെങ്കടൽ കടക്കുന്നത് സൂചിപ്പിക്കുന്ന രക്ഷാകര അനുഭവം എങ്ങനെ ഹൃദയപൂർവകമായ ഒരു സ്തുതിഗീതത്തിലേക്ക് നയിക്കുന്നു എന്നാണല്ലോ നാം കഴിഞ്ഞ ദിവസങ്ങളിലായി ധ്യാനിച്ചു വരുന്നത്. അസ് യഷീർ, പുറപ്പാട് 15 ഗീതം. നമ്മിൽ നിറയുന്ന ക്രിസ്തുവചനമാണ് ഈ പാട്ട് ഉയർത്തുന്നത് എന്നാണ് ശ്ലീഹായുടെ പറയുന്നത്. ഇന്ന് ഇതേ പരിണാമം ഒരു കാർഷിക രൂപകത്തിലൂടെ സുവിശേഷം വെളിവാക്കുകയാണ്. വചനമെന്ന വിത്ത് നിറമേനിയായി ഫലമണിയുന്നത് പോലെ വിധക്കാരൻ്റെ ഉപമ എന്ന് നാം പൊതുവെ പറയുന്ന, എന്നാൽ 4 നിലങ്ങളുടെ ഉപമ എന്ന് വിളിക്കപ്പെടേണ്ട ആ പാഠഭാഗത്ത്, മത്തായി 13:1-9 ദൈവരാജ്യത്തിൻ്റെ ഉപമകൾ ആരംഭിക്കുന്ന ഭാഗമാണ്. പരസഹസ്രം കടങ്കഥകളുടെ രാജകുമാരനായിരുന്നു സോളമൻ. 1 രാജാക്കന്മാർ 4:32. എന്നാൽ ഇവിടെ ഇതാ സോളമനേക്കാൾ വലിയവൻ, മത്തായി 12:38, തൻ്റെ രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ കടങ്കഥകളിലൂടെ അവൻ വിവരിക്കുകയാണ്. പരബോളി. ആദ്യമേ തന്നെ 4 തരം നിലങ്ങളുടെ ഫോർ ഫോൾഡ് ഫീൽഡ്സിൻ്റെ ഉപമയാണ്. നാം കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ച 4 തരം പാട്ട് ഫോർ ഫോൾഡ് സോങ്സുമായിട്ട് ഇതൊന്ന് താരതമ്യം ചെയ്യാം. 1-ാമത്തെ പാട്ടിൻ്റെ സ്വത്വബോധം പോലെ നീണ്ടു നിവർന്നു കിടക്കുന്ന ഒരു വഴിയരിക, ലക്ഷ്യങ്ങൾ മാത്രമേ അതിനുള്ളൂ, അതിൽ വചനത്തിന് സ്ഥാനമേയില്ല ഒരു വേള പോലും. 2-ാമത്തെ പാട്ടിൻ്റെ സംഘബോധം പോലെയാണ് പാറമേൽ വീണ വിത്തിന്. ഉപരിതലത്തിൽ ആവേശങ്ങളുണ്ട്, ആഴമാണെങ്കിൽ ഒട്ടുമേയില്ല. മാനുഷിക ബോധത്തിൻ്റെ ആരവമുണർത്തുന്ന 3-ാമത്തെ പാട്ടുപോൽ മുള്ളുകൾക്കിടയിൽ വീണ വിത്ത്. മതമാത്സര്യത്തിൻ്റെ അരങ്ങാണത്. മനുഷ്യൻ മനുഷ്യൻ്റെ മഹത്വം പറഞ്ഞു പറഞ്ഞ് അവസാനം പരസ്പരം വെറുക്കാനും പോരടിക്കാനും തുടങ്ങുന്നു. പ്രാപഞ്ചിക ബോധത്തിൻ്റെ 4-ാം പാട്ട് വരാനിരിക്കുന്ന രാജ്യത്തിൻ്റെ തന്നെ പാട്ടാണത്. നല്ല നിലത്ത് വീണ വിത്ത് പോലെ, പക്ഷേ അതിനാൽ തന്നെ 100 മേനി ഫലം തരാൻ അതിന് സാധിക്കില്ല. ചിലതിന് 30 മേനി മാത്രമേ ഉള്ളൂ, ശരാശരിയിലും താഴെ എന്നർത്ഥം. ഇത് വലിയൊരു സത്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഫലദായക ശേഷി ദൈവത്തിൻ്റേത് മാത്രമാണ്. പക്ഷേ നിലങ്ങൾ എന്ന നിലയിൽ ഈ വിത്തിനെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നത് നമ്മിൽ നിർണായകമാണ്. വിത്തിനെ ഇല്ലായ്മ ചെയ്യാൻ നിലത്തിനാകും. നമ്മിൽ എഴുന്നള്ളുന്ന ദൈവവചനം എന്ന വിത്തിൻ്റെയും ഗതി ഇതുതന്നെ. കൊളോസ്യർ 3:16 പറഞ്ഞതുപോലെ അത് സമൃദ്ധമായി വിരിഞ്ഞ് ദൈവഗീതമായി വളരണം. ഷിർ ഏൽ, വിശുദ്ധരുടെ പാട്ട്. ഇന്നലെ നാം കണ്ട മോശയുടെയും കുഞ്ഞാടിൻ്റെയും പാട്ട്. നാം എങ്ങനെ ദൈവവചനം സ്വീകരിക്കുന്നു എന്നത് ഇതിനാൽ പരമപ്രധാനമാകുന്നു. കർത്താവ് ഉപമകളിലൂടെ സംസാരിക്കുന്നത് എല്ലാവർക്കും ദഹിക്കുന്നില്ല. ചിലർക്ക് ഉപമകൾ ശ്രദ്ധിക്കുമ്പോൾ പുത്തൻ ബോധോദയമുണ്ടാകുന്നു. മറ്റു ചിലർക്കാകട്ടെ ആശയക്കുഴപ്പം വർദ്ധിക്കാൻ മാത്രമേ അത് ഉപകരിക്കുന്നുള്ളൂ. ദൈവവചനം നമ്മിൽ ആവിഷ്കരിക്കപ്പെടുമ്പോൾ എപ്പോഴും ഇങ്ങനെയൊരു നിഗൂഢതയുടെയും വളർച്ചയുടെയും ഘട്ടങ്ങളുണ്ട്. ഈ ഉപമ നമ്മോട് പറയുന്നത് ഈ വളർച്ചാ വഴിയിലെ തടസ്സങ്ങളെ ശ്രദ്ധിക്കാൻ തന്നെയാണ്. എന്താണ് എൻ്റെ ഉള്ളിലെ വചനവിത്തിൻ്റെ വിളസമൃദ്ധിയെ തടസ്സപ്പെടുത്തുന്നത്? ഒബ്സ്റ്റക്കിൾസ് ടു ഗ്രോത്ത്. ഉപമകൾ ഇങ്ങനെ ഒരു നിഗൂഢത നിലനിർത്തുകയാണ്. അതിനാൽ തന്നെ അത് വിശ്വാസത്തിൻ്റെ നേരെ ഒരു വെല്ലുവിളി ഉയർത്തുന്നു. യഥാർത്ഥ ശിഷ്യൻ ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് തൻ്റെ വിശ്വാസത്തെ ഉദ്ദീപിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. വെല്ലുവിളികളെ അതിജീവിക്കുന്നവൻ. അല്ലാത്തവർ ഒറ്റനോട്ടത്തിൽ അത് അഗ്രാഹ്യമാണെന്ന് കണ്ട് കൂടുതൽ തിരയാതെ ഇട്ടിട്ട് പോകുന്നു. ഇപ്രകാരം ദൈവത്തിൻ്റെ എല്ലാ ആവിഷ്കാരങ്ങളും നമ്മുടെ സ്വാതന്ത്ര്യത്തെ മാനിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അത് ഉപമകൾ പോലുള്ള അവൻ്റെ നിഗൂഢ വചനമായാലും പരമപ്രകടമായ കണ്ണഞ്ചിപ്പിക്കുന്ന ശോഭയുള്ള അവൻ്റെ അത്ഭുതങ്ങളായാലും. ഉപമകളും അത്ഭുതങ്ങളും ഇങ്ങനെ ഭിന്ന ധ്രുവങ്ങളിൽ നിലനിൽക്കുന്ന ദൈവാവിഷ്കാരങ്ങളാണ്. നമ്മെ മുക്കിക്കളയുന്ന ഓവർവെൽമിംഗ് നിർബന്ധ നിബന്ധനയായി ദൈവം ഒരിക്കലും കടന്നു വരുന്നില്ല. തൻ്റെ പരമമായ ആവിഷ്കാരങ്ങളിൽ പോലും അവൻ നമ്മുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ അവനെ വിശ്വസിക്കാതിരിക്കാം. അവൻ്റെ ശക്തി ഇത്രയൊക്കെ കണ്ടിട്ടും. ചെങ്കടലിൻ്റെ ഈജിപ്ത് തീരത്ത് ജനം അന്ന് കരഞ്ഞതുപോലെ ഫറവോയുടെ കുതിരപ്പടയെ കണ്ടപ്പോൾ, പുറപ്പാട് 14. ഇന്ന് പുറപ്പാട് 16 കാണുന്നത് പോലെ ചെങ്കടലിൻ്റെ അങ്ങേക്കരയിൽ വീണ്ടും അവരിൽ കയ്പ് തികട്ടി വരികയാണ്.
ഈ രണ്ട് തീരങ്ങൾക്കിടയിലും ചെങ്കടൽ കടക്കുന്ന ഒരു അസംഭവീയ കാര്യം ദൈവം സാധ്യമാക്കിയത് അവർ ഓർക്കുന്നേയില്ല. അതുകൊണ്ട് നമ്മൾ ആരും പറയരുത്, നാഥൻ ഗൂഢഭാഷ വെടിഞ്ഞ് ഉപമകളിലൂടെ അല്ലാതെ നേരിട്ട് സംസാരിച്ചിരുന്നെങ്കിൽ നാം അവനെ പുൽകിയേനെയെന്ന്. അവൻ നേരിട്ട് ഇറങ്ങി വന്ന് എല്ലാം ചെയ്തിട്ട് പോലും നാം അവന് ഗവനിക്കുന്നേയില്ല. ചെങ്കടൽ കടന്ന് ഒരു മാസം പിന്നിട്ടപ്പോൾ കഠിനമായ ഒരു ജലക്ഷാമമുണ്ടായി. മാറ കയ്പ് എന്നർത്ഥം വരുന്ന ആ സ്ഥലത്ത് ജനം ദൈവത്തിനെതിരെ പിറുപിറുത്തു. പുറപ്പാട് 15. സങ്കീർത്തനം 95 ഇതിനെക്കുറിച്ച് പറയുന്നു, അന്ന് ആ ജനം എന്നെ പരീക്ഷിച്ചു, എൻ്റെ ശക്തി കണ്ടിട്ടും എന്ന ദൈവവാക്യം. കഴിഞ്ഞ ദിവസം നാഥനോട് അടയാളം ചോദിച്ച് പരീക്ഷിച്ചവരെ നാം കണ്ടിരുന്നല്ലോ, യോനായുടെ അടയാളം നാഥൻ നൽകുന്ന ഭാഗത്ത് മത്തായി 12. ഈ മാറ എന്ന ദുരിതദേശം കടന്ന് 12 നീർച്ചാലുകളുടെ തണൽ ഭൂമിയായ ഏലേമിൽ ജനമെത്തി. സ്വസ്ഥഭൂമിയാണത്, പക്ഷെ വാഗ്ദത്ത ഭൂമിയല്ല. ആ സ്വസ്ഥതകൾ താൽക്കാലികമായി മാത്രം കണ്ടുകൊണ്ട് നമ്മൾ നിത്യസ്വസ്ഥതയുടെ നാടായ വാഗ്ദത്ത ഭൂമിയിലേക്ക് നടന്നു മുന്നേറിയേ പറ്റൂ. അതിനാൽ ജനം വീണ്ടും ആ മരുഭൂമിയിലേക്ക് ആനയിക്കപ്പെടുന്നു. അവിടെ വെച്ചാണ് ഇന്ന് അവർ ഇറച്ചിക്കും അപ്പത്തിനും വേണ്ടി മുറുമുറുക്കാൻ തുടങ്ങുന്നത്, ഈജിപ്തിനെ അവർക്ക് മിസ്സാകുന്നത് പോലെ. അപ്പോൾ ദൈവം പറയുന്നു, ഞാൻ അവർക്ക് അപ്പം വർഷിക്കും, തിന്നാൻ ആവശ്യത്തിലേറെ മാംസവും. ഇരവും പകലും അവർ അത് മതിയാവോളം ഭക്ഷിക്കും, കാലാകാലങ്ങളോളം, മന്നായും കാടപ്പക്ഷികളും. ഇത് കേവലം നശ്വരമായൊരു ഭക്ഷണത്തിൻ്റെ കാര്യം മാത്രമായിരുന്നില്ല. പിന്നെയും എത്രയോ തലമുറകൾക്ക് ശേഷം നാഥൻ ഒരു മരുഭൂ പ്രദേശത്ത് പറയുന്നു, മുറുമുറുക്കുന്ന ഒരു ജനസഞ്ചയത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട്, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ആ ജീവൻ നൽകുന്ന അപ്പം ഞാൻ തന്നെയാണ്. യോഹന്നാൻ 6. അതിനാൽ യഥാർത്ഥത്തിൽ പുറപ്പാട് 16 നടക്കുന്നത് ഒരു ആത്മപരിവർത്തനത്തിൻ്റെ മുഹൂർത്തമാണ്, ദൈവവുമായുള്ള നവീന ബന്ധം, കമ്മ്യൂണിയൻ. പിന്നീട് വരാനിരിക്കുന്ന പരിശുദ്ധ കുർബാനയെന്ന സജീവവും നവീനവുമായ ഈ ഉടമ്പടിയുടെ മുന്നാസ്വാദനമാണത്, മന്നായും കാടപ്പക്ഷികളും. ദൈവിക ഐക്യത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്നത് തന്നെയാണത് ഇന്ന് സങ്കീർത്തനം 78. ഈ സങ്കീർത്തനം ഈ മന്ന അനുഭവത്തെ വിവരിക്കുന്നത് ദൈവവുമായുള്ള ഐക്യത്തിലേക്കുള്ള ഒരു ക്ഷണമായിട്ടാണ്. 78:24 മുതൽ അത് പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഒരു പ്രവചനം തന്നെയാണ്, കമ്മ്യൂണിയൻ വിത്ത് ഗോഡ്. പിൽക്കാലത്ത് ഞാനും 16:20 മുതലും ഈ വ്യാഖ്യാനം ആവർത്തിക്കുന്നുണ്ട്. മന്നായും കാടപ്പക്ഷികളും എന്ന ചരിത്രാനുഭവത്തെ സംഖ്യ 11 ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ നിയമാവർത്തനം 8:3-16 എന്നീ വാക്യങ്ങൾ ഈ ചരിത്ര സംഭവത്തിൻ്റെ ആധ്യാത്മിക മാനങ്ങളാണ് വരച്ചിടുന്നത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത് എന്ന് പഠിപ്പിക്കാൻ. ദൈവം തൻ്റെ ജനത്തെ മോചിപ്പിച്ചു, എന്നിട്ട് അവരുടെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കുന്ന വിധത്തിൽ അവരെ മരുഭൂമിയിലേക്ക് നയിച്ചു. വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് എറിയപ്പെട്ടതുപോലെയായോ? ഇല്ലേയില്ല. ആ മരുഭൂമിയിൽ ദൈവകരം അവരെ തഴുകാത്ത ഒരു വേള പോലും ഉണ്ടായിരുന്നില്ല. ദൈവം ദൈവം മാത്രം മതി എന്ന ശിഷ്യത്വത്തിൻ്റെ പാഠശാലയാണ് ഈ മരുഭൂമി. വിമോചനത്തിൽ നിന്ന് ശിഷ്യത്വത്തിലേക്കുള്ള പടികയറ്റമാണിത്. ലൗകികമായ ധനവും അധികാരവും വിജാതീയ ആരാധനകളും ചരിത്രത്തിൽ എപ്പോഴും ഇസ്രായേലിനെ ആകർഷിച്ചിട്ടുണ്ട്. ഈ വേളയിലെല്ലാം തന്നെ വിരസമെന്ന് തോന്നിപ്പിക്കുന്ന മരുഭൂമിയിൽ ദൈവം സമൃദ്ധിയൊരുക്കി കാത്തിരുന്നിട്ടുമുണ്ട്. ഇത് പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങളാണ് ഇതെല്ലാം. അതിനാൽ ഇത് ഇസ്രായേൽ ചരിത്രത്തിൻ്റെ ഒരു ഉപമ തന്നെയാണ്. അവിടെ ദൈവം നിഗൂഢമായി പ്രവർത്തിക്കുന്നു, പക്ഷേ അത് ശ്രദ്ധിക്കുന്നവന് വിശ്വാസത്തിൻ്റെ അനുസരണശീലം പാലിക്കാൻ അവിടുന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, ദൈവത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കാൻ. അതിനാൽ പുറപ്പാട്, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, 1 സാമുവൽ തുടങ്ങിയ ചരിത്ര ഗ്രന്ഥങ്ങളെ സംഗ്രഹിക്കുന്ന സുദീർഘമായ ഇന്നത്തെ സങ്കീർത്തനം 78 നമ്മുടെ തന്നെ കഥയാണ്, മരുഭൂമിയിലെ പരീക്ഷകളുടെ കഥ. നാഥൻ തൻ്റെ മരുഭൂമിയിലെ പരീക്ഷയിൽ, മത്തായി 4, ലൂക്ക 4, ഇസ്രായേലിനെ പോലെ അന്ന് അനുസരണക്കേട് കാണിച്ചില്ല, തികഞ്ഞ അനുസരണയായിരുന്നു അവന്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ ഓരോ വചനവും കൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് പറയാൻ വിശന്ന് കത്തുമ്പോഴും അവന് സാധിച്ചു. അതിനാൽ 1 കൊരിന്ത്യർ 5:17, 10 ഹെബ്രായർ 3:4 അധ്യായങ്ങൾ, യോഹന്നാൻ 19:20 എല്ലാം നമ്മോട് പറയുന്നു, പുറപ്പാട് സംഭവം നമ്മുടെ തന്നെ ജീവിത കാഴ്ചയാണ്. ചുട്ടുപൊള്ളുന്ന ആ മണൽക്കാട്ടിൽ ദൈവമെന്ന കാണാ കാഴ്ച, കണ്ണത്താ ദൂരത്തോളം തണൽ വിരിച്ച കഥ.